പ്രാദേശിക വാർത്തകൾ ചെറുപുഴ പഞ്ചായത്തിലെ ആറാട്ടുകടവ് കോളനിവാസികളെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഭൂമിയുടെ പട്ടയം അനുവദിച്ച് ഉത്തരവായി 11 കുടുംബങ്ങൾക്കാണ് പുനരധിവാസ പാക്കേജിന്റെ ഭാഗമായി പട്ടയം അനുവദിച്ചത് പെരുന്തട്ട വില്ലേജിൽ ഉൾപ്പെട്ട റവന്യൂ ഭൂമിയാണ് കോളനിയിലെ 11 കുടുംബങ്ങൾക്ക് പതിച്ചു നൽകുന്നത് പട്ടയ ഫീസായി 75 രൂപ ഓരോ കുടുംബവും സർക്കാരിലേക്ക് അടക്കണം ഈ തുക സിപിഐ ലോക്കൽ കമ്മിറ്റി ട്രഷറിയിൽ അടച്ചു ഉത്തരവിന്റെ പകർപ്പ് വാങ്ങാൻ പുളിങ്ങോം വില്ലേജ് ഓഫീസിലെത്തിയവർക്ക് സിപിഐ നേതാക്കളായ കെ ആർ ചന്ദ്രകാന്ത് സിബിഎം തോമസ് എന്നിവർ ആവശ്യമായ സഹായം നൽകി ചെറുപുഴ പഞ്ചായത്തിന് ഒഡിഎഫ് പ്ലസ് പദവി ലഭിച്ചു മാലിന്യ സംസ്കരണ രംഗത്ത് മികവാർന്ന പ്രവർത്തനം നടത്തിയതിനാണ് അംഗീകാരം ചെറുപുഴ പഞ്ചായത്തിന് ലഭിച്ച ഒഡിഎഫ് പ്ലസ് പദ്ധതി പ്രഖ്യാപനം ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ നിർവഹിച്ചു പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷനായി വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ സ്ഥിരസമിതി അധ്യക്ഷന്മാരായ എം ബാലകൃഷ്ണൻ കെ കെ ജോയ് ഷാൻഡി കലാധരൻ എന്നിവർ സംസാരിച്ചു നമ്മുടെ രാജ്യത്ത് ഹരിത കേരള പദ്ധതി ഈ സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുത്തതിന് ശേഷം മണ്ണിനെയും ജലത്തെയും വായുവിനെയും സംരക്ഷിക്കാനുള്ള അതിവിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമാണ് മാലിന്യ ഉൽപ്പാദന പ്രവർത്തനം മീൻ പിടിക്കാൻ ഇറങ്ങിയയാളെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി പ്രാപ്പോയിൽ പെരുന്തടത്തെ കല്ലുമാക്കൽ രാജുവിനെയാണ് കഴിഞ്ഞ രാത്രി 12-ഓടെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് 60 വയസ്സായിരുന്നു രാത്രി ഏറെ വൈകിയിട്ടും വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് രാജുവിനെ പെരുന്തടം തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് സമീപത്തെ ജലനിധി പദ്ധതിയുടെ മോട്ടോർ പുരയിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ച് മീൻ പിടിക്കാനുള്ള ശ്രമത്തിനിടെ വൈദ്യുതാഘാതമേറ്റതാണെന്ന് സംശയിക്കുന്നു ചെറുപുഴ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി കേരള കോൺഗ്രസ് എം പയ്യന്നൂർ നിയോജക മണ്ഡലം നേതൃയോഗം ചെറുപുഴയിൽ ചേർന്നു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു കേരള കോൺഗ്രസിനെ സെമി കേഡർ സംവിധാനത്തിലേക്ക് മാറ്റുന്നതിന് മുന്നോടിയാണ് പയ്യന്നൂർ നിയോജക മണ്ഡലം നേതൃത്വ യോഗം ചേർന്നത് യോഗത്തിൽ ജോയ് ജോസഫ് അധ്യക്ഷനായി നേതാക്കളായ പി ഡി ജോസ് ജോയ്സ് പുത്തമ്പറ ബേബിച്ച മൈലാടൂർ ഡെന്നി കാവാലം ബേബി താന്നിക്കൽ കൊച്ചിറാണി ജോർജ് എന്നിവർ സംസാരിച്ചു കഴിഞ്ഞ സ്റ്റിയറിംഗ് കമ്മിറ്റി നമ്മുടെ പാർട്ടി ചെയർമാൻ പറഞ്ഞിരിക്കുന്നത് പാർട്ടിയിൽ ഉപാധികളില്ലാതെ ആർക്കും കടന്നു വരാം ഏത് പാർട്ടിയിലുള്ള ആൾക്കാർക്കും വരാം അതിന് ഐക്യ ജനാധിപത്യം ഉണ്ടെന്നോ ഇടതുപക്ഷ ജനാധിപത്യം ഉണ്ടെന്നോ ഒന്നുമില്ല കേരള കോൺഗ്രസിനെ കെ എം മാണി സാറിനെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഈ പാർട്ടിയിലോട്ട് കടന്നു വരാമെന്നാണ് ശ്രീ ജോസ് കെ മാണി പാർട്ടി ചെയർമാൻ കഴിഞ്ഞ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത് ചെറുപുഴ ശ്രേയസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചു പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു വയോജന ദിനാചരണത്തിന്റെ 30-ാം വാർഷികം പ്രമാണിച്ച് വിപുലമായ പരിപാടികളാണ് നാടെങ്ങും നടക്കുന്നത് ശ്രേയസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വയോജനങ്ങളെ ഉപഹാരം നൽകി ആദരിച്ചു ലൈസമ്മ തോമസ് അധ്യക്ഷയായി ഫാദർ മാത്യു കണ്ടത്തിൽ ടി ജെ ഷാജി കുയാക്കോ സർപ്പിൽ വിലാസിനി ചന്ദ്രൻ രാഗിണി ബിജു എന്നിവർ സംസാരിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും വിരുന്ന് പോകുന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും വീട്ടിലുണ്ടെങ്കിൽ അവിടെ ഇരിക്കുക ഞങ്ങൾ വരുന്നവരെ അല്ലെങ്കിൽ തൊട്ട് അയൽക്കാരുടെ ആളുകളോട് നോക്കണേ എന്ന് പറയും അടുത്ത് എവിടെയും ബന്ധുക്കളുണ്ടെങ്കിൽ അവിടെ കൊണ്ടാക്കിയിട്ടാണ് പോവുക പ്രായമുള്ള ആളുകളെ കൂടെ കൊണ്ടുപോകുന്ന ഒരു മാനസിക നില നമ്മുടെ ആളുകൾക്ക് ഞാൻ നമ്മുടെ നാട്ടിലെ കാര്യങ്ങളാണ് പറയുന്നത് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ എൻ രാമകൃഷ്ണനെ അനുസ്മരിച്ചു അനുസ്മരണ യോഗം ഡി സി സി നിർവഹണ സമിതി അംഗം എ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു ടി പി ചന്ദ്രൻ അധ്യക്ഷനായി എം കരുണാകരൻ ജോൺ ജോസഫ് തയ്യിൽ റോമി പി ദേവസ്യ സലീം തേക്കാട്ടിൽ വി രാജൻ ടി വി ജനാർദ്ദനൻ തുടങ്ങിയവർ സംസാരിച്ചു ഈ ബുള്ളറ്റിൻ അവസാനിക്കുന്നു അതിനു മുൻപ് ഇന്ന് വൈകിട്ട് ചെറുപുഴ ടൗണിൽ പെയ്ത മഴയുടെ ഡിജിറ്റൽ ദൃശ്യാവിഷ്കാരം കാണാം നമസ്കാരം